സൈഡിലേക്ക് പോകുമ്പോൾ ആ ഫ്രണ്ടിൽ വന്നേക്കുന്ന അതേ ഒരു ഷാർപ്പ് ആൻഡ് അഗ്രസീവ് രൂപഘടന സൈഡിലേക്കും പോയേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ടാങ്കിൽ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്ന ആ ഒരു കൗളിങ്ങിൽ വളരെ ഷാർപ്പായിട്ടുള്ള ലൈൻസ് നമുക്ക് കാണാം. അതോടൊപ്പം കട്ട്സ് ആൻഡ് ക്രീസസ് നമുക്ക് കാണാൻ സാധിക്കും. ദെൻ എക്സ്പോസ്ഡ് ആയിട്ടുള്ള എഞ്ചിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സൈഡിലേക്ക് ബാക്കിലോട്ട് നീങ്ങുമ്പോഴേക്ക് ആ ഫ്രണ്ടിൽ നിന്ന് വന്നേക്കുന്ന അതേ ഒരു രൂപശൈലി, അതേ ഒരു ഷാർപ്പ് രൂപശൈലി പുറകോട്ടും പോയേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സീറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സീറ്റ്സ് കൊടുത്തിരിക്കുന്നത് ഒരു സ്പ്ലിറ്റ് സീറ്റാണ് വന്നിരിക്കുന്നത്. ആൻഡ് പില്ലർ റൈഡറിൻ്റെ സീറ്റ് അല്പം ഉയർന്നു തന്നെയാണ്, അല്പം പൊങ്ങിയാണ് ഇരിക്കുന്നത് കാണാൻ സാധിക്കും. ദെൻ ഈ ഒരു വശത്തേക്ക് വരുമ്പോൾ വാഹനത്തിൻ്റെ എക്സോസ്റ്റ് എങ്ങനെയാണ് പോയേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സോ എഞ്ചിനിൽ നിന്നൊരു ട്വിൻ പൈപ്പ് സെറ്റപ്പാണ് വെളിയിലേക്ക് പോയേക്കുന്നത്. ആൻഡ് അതൊരു അലുമിനിയം ഫിനിഷ്ഡ് എക്സോസ്റ്റാണ് നമുക്ക് സൈഡിൽ കാണാൻ സാധിക്കുന്നത്. ദെൻ ഫ്രണ്ടിലേതുപോലെ തന്നെ ആ ഒരു ഷാർപ്പ് ശൈലിയിലാണ് റെയർ ഭാഗം ഒരുക്കിയിരിക്കുന്നത്. വളരെ സ്ലീക്കായിട്ടുള്ളൊരു ടെയിൽ ലാമ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആൻഡ് സസ്പെൻഷൻ്റെ കേസിൽ പിന്നിൽ നമുക്ക് ഒരു മോണോഷോക്ക് സസ്പെൻഷനുമാണ് വന്നിരിക്കുന്നത്. ദെൻ വാഹനത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ആൻഡ് സ്വിച്ച് ഗിയേഴ്സൊക്കെ അത്യാവശ്യം പ്രീമിയമാണ്. ആൻഡ് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള സ്വിച്ച് ഗിയേഴ്സാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ആൻഡ് അല്പം ഉയർന്ന രീതിയിലാണ് ആ ടാങ്കും ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദെൻ ഈ ഒരു വാഹനത്തിൻ്റെ ഹൃദയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ വരുന്നത് ഒരു 486cc ട്വിൻ സിലിണ്ടർ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മാക്സ് പവർ എന്ന് പറയുന്നത് 8500 RPM 47 bhpയും ആൻഡ് മാക്സ് ടോർക്ക് എന്ന് പറയുന്നത് 6750 RPM 45 Nm ടോർക്കുമാണ് വരുന്നത്. ദെൻ 70 ലിറ്റേഴ്സാണ് ഈ കാണുന്ന ഫ്യൂൾ ടാങ്കിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഫ്രണ്ടിൽ നമുക്ക് ഡ്യുവൽ പെറ്റൽ ഡിസ്ക് ബ്രേക്സും പിന്നിൽ ഒരു സിംഗിൾ പെറ്റൽ ഡിസ്ക് ബ്രേക്കുമാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സോ ഇതാണ് മോട്ടോ വേൾഡ് 2023 ഓട്ടോ എക്സ്പോയിൽ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്ന MBP എന്ന ബ്രാൻഡിൻ്റെ M502n എന്ന് പറയുന്ന മോട്ടോർ സൈക്കിളിനെ കുറിച്ചുള്ള ഞങ്ങളുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻസ്. സോ ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ആൻഡ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മലയാളം ഡ്രൈവ്സ്പാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Until next time, this is Kurdi signing off.